പി വി ഷാജി. വെണ്ണല ചക്കരപ്പറമ്പിൽ ഷാജിയേട്ടൻ്റെ വീടാണത്. ഷാജിയേട്ടൻ്റെ വീട്ടിലെത്തി ആ ഗേറ്റ് തുറന്ന് ഉള്ളിൽ കടന്നപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഷാജിയേട്ടൻ്റെ വീട് നിറയെ പഴയ ടൈപ്പ് റൈറ്ററുകളാണ്. പക്ഷേ ഈ പഴയ ടൈപ്പ് റൈറ്ററുകളൊക്കെ ഷാജിയേട്ടൻ്റെ വീടിൻ്റെ പടി കടക്കുന്നത് വരെ പഴയ ടൈപ്പ് റൈറ്ററുകളായിട്ടുണ്ടാവുള്ളൂ. പടി ഇറങ്ങുമ്പോൾ പുതിയ ടൈപ്പ് റൈറ്ററുകളായിട്ടാണ് ഇറങ്ങുക. കാരണം കഴിഞ്ഞ 40 വർഷമായിട്ട് അദ്ദേഹം ടൈപ്പ് റൈറ്ററുകൾ റിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഏത് ടൈപ്പ് റൈറ്ററും റിപ്പയർ ചെയ്യും. നിങ്ങൾ എങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞാലും മാനുവലി ഇപ്പോൾ ഇടിച്ച് പൊളിച്ച് നേരെ ഇതായി കഴിഞ്ഞാലും മാനുവൽ ടൈപ്പ് റൈറ്റർ ആണോ ഞങ്ങൾ ശരിയാക്കിയിരിക്കും. ശരിയാക്കിയേ പറ്റുള്ളൂ. ടൈപ്പ് റൈറ്റർ വേണമെങ്കിൽ പഴയ ടൈപ്പ് റൈറ്റർ ശരിയാക്കിയേ പറ്റുള്ളൂ. പുതിയ ടൈപ്പ് റൈറ്റേഴ്സ് ഇപ്പോഴും പ്രൊഡക്ഷൻ ഉണ്ടോ? കേരളത്തിലല്ല, ഇന്ത്യയിലില്ല. പുതിയ ടൈപ്പ് റൈറ്ററിന്റെ പ്രൊഡക്ഷൻ ഇല്ല. പക്ഷേ പഴയ ടൈപ്പ് റൈറ്റർ റിപ്പയർ ചെയ്യണമെങ്കിൽ സ്പെയർ പാർട്സ് വേണ്ട. അപ്പൊ സ്പെയർ പാർട്സ് ഇപ്പൊ കിട്ടാനുണ്ടോ നാട്ടിൽ? ഉണ്ട്, ഡൽഹിയിലുണ്ട്. എൻ്റെ ഇപ്പോൾ ഒരു ഏകദേശം 2.5 ലക്ഷം രൂപയുടെ സ്പെയർ പാർട്സ് മുകളിലിരിപ്പുണ്ട്. സ്പെയർ പാർട്സുകളുടെ കാര്യത്തിൽ ലക്ഷപ്രഭുവാണ്. അതൊക്കെ പറ്റ 40 വർഷങ്ങൾക്കിടയിൽ റിപ്പയർ ചെയ്ത ടൈപ്പ് റൈറ്ററുകളിൽ ഏറ്റവും പഴക്കം ചെന്ന ടൈപ്പ് റൈറ്റർ ഏതായിരുന്നു? ഓൾഡ് മോഡൽ വന്നിട്ട് ഒരു 100 വർഷം മുമ്പുള്ള മെഷീനൊക്കെ ഉണ്ട്, റെമിംഗ്ടൺ ഒക്കെ ഉണ്ട്. ടൈപ്പ് റൈറ്റർ ഒരു സൂപ്പർ സ്റ്റാറായി വാഴുന്ന ഒരു കാലം ഉണ്ടായിരുന്നില്ലേ? ഞാൻ റെമിംഗ്ടണിൽ ഇരിക്കുമ്പോൾ മലയാളം ടൈപ്പ് റൈറ്റർ കിട്ടാൻ വേണ്ടിയിട്ട് 6 മാസം 1 വർഷം വരെ ബുക്കിംഗ് ഉണ്ട്. ഞാനിപ്പോഴും ആലോചിക്കേണ്ട, ഒരു ടീച്ചർ വന്നിട്ട് കളക്ടർ ലെറ്റർ ആയിട്ട് ഇവിടെ വന്നിട്ട് എങ്ങനെയെങ്കിലും ഞങ്ങളൊന്ന് സഹായിക്കണമെന്ന് പറഞ്ഞ് അത്രയും ഭയങ്കര ഡിമാൻഡായിരുന്നു അന്ന്. അന്നത്തെ ആ ടൈപ്പ് റൈറ്റർ ഇന്ന് വീട്ടിലുണ്ടോ? കേടായി സൈഡായിരിക്കണോ? അങ്ങനെയാണെങ്കിൽ അതിനൊന്നുകൂടി സൂപ്പർ സ്റ്റാർ ആക്കാനുള്ള മജീഷ്യൻ ഷാജിയേട്ടൻ നമ്മുടെ കൊച്ചി തന്നെയുണ്ട്. വീരു വിത്ത് യു വിത്ത് കൊച്ചി സൂപ്പർ ഫാസ്റ്റ് ഓൺ റേഡിയോ മാംഗോ 91.9.